ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മളിന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനും അതിൽ സാധനങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നതും കാണിച്ചു തരാനാണ് പോകുന്നത്. അപ്പോൾ ഈ കോലത്തിൽ ആകെ മോശമായിട്ടാണ് ഫ്രിഡ്ജ് കിടക്കുന്നത്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും സാധനങ്ങളെല്ലാം അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ തീരാറാവുമ്പോൾ ക്ലീൻ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. സാധനങ്ങൾ കുത്തി നിറച്ച സമയത്ത് ക്ലീൻ ചെയ്യാൻ നമുക്ക് എന്തായാലും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സാധനങ്ങളെല്ലാം തീരാനാവുമ്പോൾ ക്ലീൻ ചെയ്ത് വെക്കും. അപ്പോൾ പുതിയ സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാനും നല്ല എളുപ്പമായിരിക്കും. ആദ്യം ചെയ്യേണ്ടത് ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ആദ്യം ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ള കംപ്ലീറ്റ് സാധനങ്ങൾ പുറത്തേക്ക് മാറ്റാം. എന്നിട്ട് ഓരോ ട്രാക്കായിട്ട് അഴിച്ചെടുക്കാം. ഇവിടെയൊക്കെ ഒരുപാട് കച്ചറയുണ്ട്. ഒരാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ പറ്റിയില്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോഴെങ്കിലും എന്തായാലും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാം. കാരണം നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ വെക്കുന്നതാണ്, അതുകൊണ്ട് അത് ക്ലീൻ ചെയ്തേക്കാം. ഞാൻ എല്ലാ ട്രാക്കും അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഞാൻ ഫ്രീസർ ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നില്ല. ഞാനിത് അടുത്ത ദിവസം ക്ലീൻ ചെയ്തതുകൊണ്ട് അതിനകത്ത് മീനൊക്കെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നില്ല. അത് ഉൾവശം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് വിനാഗിരി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം 2 ടേബിൾ സ്പൂൺ വിനാഗിരിക്ക് ഡബിൾ വെള്ളം എടുക്കുക. അപ്പോൾ 4 ടേബിൾ സ്പൂൺ വെള്ളം എടുക്കുക. നോർമൽ വാട്ടർ തന്നെയാണ്, പച്ചവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബ്രഷ് എടുത്തിട്ട് വരാം. ബ്രഷ് എന്ന് വെച്ചാൽ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ബ്രഷ് എടുത്ത് വെക്കാം. ബ്രഷ് വിനാഗിരിയിൽ മുക്കിയിട്ട് എല്ലാ സ്ഥലത്തും ഫുള്ള് ഫ്രിഡ്ജിൻ്റെ എല്ലാ സ്ഥലത്തും എത്തണം. അതുപോലെ ഉരച്ച് കഴുകിയെടുക്കുക. വേറെ സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ച് കഴുകേണ്ട ആവശ്യമില്ല. സോപ്പ് ഉപയോഗിച്ച് കഴുകണ്ട. വിനാഗിരി വെച്ച് കഴുകിയാൽ തന്നെ നല്ല ക്ലീനായി കിട്ടും. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ബാഡ് സ്മെല്ലും പോയി കിട്ടും. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എന്തായാലും ബാഡ് സ്മെല്ലുണ്ടാവും. പിന്നെ ഈ ഡോറിൻ്റെ വശത്തുള്ള ആ റബ്ബർ പോലത്തെ സാധനമൊക്കെ ഇല്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് കച്ചറ കുടുങ്ങിയിട്ടുണ്ടാവും. ഇതുപോലെ കുടുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് നല്ലപോലെ അതിനകത്തേക്ക് കപ്പിലെ വെള്ളത്തിൽ മുക്കിയിട്ട് നല്ലപോലെ ഉരച്ചെടുക്കുക. പിന്നെ എല്ലാം കൂടി കഴിഞ്ഞതിന് ശേഷം ഒരു നനഞ്ഞ തുണിയോ ടവലോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ തുടച്ചെടുക്കുക. വിനാഗിരീൻ്റെ എല്ലാം തുടച്ച് മാറ്റിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് മാറ്റിയിട്ടുള്ള ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ തട്ടെല്ലാം സോപ്പ് ഇട്ട് തന്നെ കഴുകുക കേട്ടോ. പിന്നെ എന്നാൽ നല്ല ക്ലീനായി കിട്ടും. എന്നിട്ട് അതൊന്ന് പറ്റുമെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക, അല്ലെങ്കിൽ ഒരു ടവൽ കൊണ്ട് തുടച്ചെടുക്കുക. ഞാനിത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. വെള്ളം ഉണ്ടാകാൻ പാടില്ല, നല്ലപോലെ ഉണക്കിയെടുക്കണം, അല്ലെങ്കിൽ തുടച്ചെടുക്കണം. എന്നിട്ട് ഞാനിതൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉൾവശം നല്ല ക്ലീനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് എടുത്തു മാറ്റിയിട്ടുള്ള പച്ചക്കറിയെല്ലാം ഏകദേശം തീരാറാവുമ്പോൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എന്നാൽ നമുക്ക് അത്രയും എളുപ്പമായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇതൊക്കെ എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇതൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഇത് 3 സാധനം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷം ഇത് 3ഉം കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാൻ കഴിയും. അതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഞാനപ്പോൾ എല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു തുണിയോ പഴയ തോർത്തോ എന്തെങ്കിലും വിരിച്ച് വെച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ അതിൻ്റെ വെള്ളമൊക്കെ വേഗം വലിച്ചെടുക്കും. എന്നിട്ടും അതിൻ്റെ മുകളിൽ വെള്ളം ഉണ്ടെങ്കിൽ ഇതുപോലെ തുടച്ച് കളയണം. വെള്ളത്തോടു കൂടി വെക്കാൻ പാടില്ല. എന്നിട്ട് ഇതുപോലെയുള്ള ചെറിയ ബോക്സുകളിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് കറി വെക്കുമ്പോൾ നമുക്ക് വേഗം സമയമൊന്നും ഇല്ലെങ്കിൽ, ഇതിൻ്റെ തൊലി കളയാനും സമയമില്ലെങ്കിൽ പെട്ടെന്ന് എടുത്തിട്ട് ഉപയോഗിക്കാൻ നല്ലതായിരിക്കും. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ചെറിയ ഉള്ളി ഇതൊക്കെ തൊലി കളഞ്ഞിട്ട് വയ്ക്കാറാണ് പതിവ്. ഇതൊക്കെ അതിനായിട്ട് വാങ്ങിയ ബോക്സൊന്നുമല്ല, കേക്ക് ഉണ്ടാക്കുമ്പോൾ ക്രീമൊക്കെ വാങ്ങിയ ബോക്സാണ്. എന്ത് ബോക്സായാലും മതി. ഇതുപോലെ അടച്ച് വെക്കാം. അപ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ട് വെക്കാം. ഇഞ്ചി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണ്ട, ഏകദേശം വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ അതിൻ്റെ 2 സൈഡും കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ മോശമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ ചെറുതാക്കി അത്രയും നഷ്ടം വരും. പിന്നെ ഞാനൊരു വലിയ ബോക്സ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് വഴുതനങ്ങ ഇട്ട് വയ്ക്കുന്നുണ്ട്. കോവയ്ക്ക കുറച്ചേ ഉള്ളൂ, അതും കൂടി അതിനകത്തേക്ക് ഇട്ട് വയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഇത് കളയുന്നതിന് മുന്നേ ഇത് നല്ലപോലെ കഴുകിയെടുക്കുക. എന്നിട്ട് ഒരു തുണി വെച്ചിട്ട്
വെള്ളം തുടച്ച് കളയണം. എന്നിട്ട് വേണം അതിൻ്റെ മൊത്ത് കളയാൻ. മൊത്ത് കളഞ്ഞതിന് ശേഷം കഴുകണ്ട. അപ്പോൾ വേഗം മോശമായി പോകും. കളയുന്നതിന് മുന്നേ കഴുകിയിട്ട് തുടച്ചേക്കുക. എന്നിട്ട് അത് സെറ്റ് ചെയ്യുന്ന ബോക്സിൽ ഒരു പേപ്പറോ ടിഷ്യൂ പേപ്പറോ വെക്കുക. അതിൻ്റെ ഉള്ള വെള്ളമൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ വെച്ചാൽ 1 മാസത്തിൽ കൂടുതൽ നിൽക്കും. അപ്പോൾ അതിൻ്റെ മൊത്തമൊക്കെ കളഞ്ഞിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ തക്കാളി ഇടാനാണ് ഈ പാത്രം എടുത്തിട്ടുള്ളത്. തക്കാളി അതുപോലെ തന്നെ പുറം ഒക്കെ ഒന്ന് തുടച്ച്, തക്കാളിയുടെ പുറം വശമൊക്കെ ഒന്ന് തുടച്ചിട്ട് വൃത്തിയാക്കി വെച്ചിട്ട് വേണം ഇട്ട് വെക്കാൻ. പിന്നെ ഞാൻ ഇതുപോലത്തെ കവർ എടുത്തിട്ടുണ്ട്. ഈ കവർ എന്ന് വിചാരിച്ചാൽ നമ്മൾ പിന്നെ റേഷൻ കടയിൽ നിന്നൊക്കെ കിറ്റ് വാങ്ങുമ്പോൾ കിട്ടുന്ന ചെറുപയറും ഒക്കെ ഇട്ട് കിട്ടുന്ന കവറാണ്. ഇതുപോലത്തെ പ്ലെയിൻ കവർ എടുത്താൽ നമുക്ക് സാധനങ്ങൾ ഏതിലാണ് വെച്ചതെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ പച്ചക്കായ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു പിന്നെ ബെൽറ്റ് ഇട്ട് കൊടുത്താൽ മതി. അത് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളൂ. ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള കവർ എടുക്കുക. നമ്മളിതൊക്കെ വെജിറ്റബിൾ ബോക്സിൽ വയ്ക്കുമ്പോൾ കളറോട് കൂടിയ കവർ എടുത്താൽ ഏതിലാണ് വെച്ചതെന്ന് നമുക്ക് എല്ലാ കവറും അഴിച്ച് നോക്കേണ്ടി വരും. ഇതാവുമ്പോൾ സാധനങ്ങൾ പുറത്തേക്ക് കാണാമല്ലോ നമുക്ക്. അപ്പോൾ മുരിങ്ങക്കായ ഒന്ന് പകുതിയാക്കി വെക്കുന്നുണ്ട്. എന്നാലേ അതിനകത്തേക്ക് സെറ്റ് ചെയ്യാൻ കഴിയും നമുക്ക്. അതും കവറിലിട്ടിട്ട് ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പയർ ഞാൻ കവറിൽ നിന്ന് എടുത്തിട്ടില്ല. ഇത് നേരത്തെയുള്ള കവറിൽ തന്നെയാണ് ഉള്ളത്. അതങ്ങനെ തന്നെ വെക്കുകയാണ്. ഇത് പിന്നെ ഞാൻ തേങ്ങ ചിരകി വെച്ചതാണ്. ചെറിയ കുട്ടികളുള്ള അമ്മമാർക്കൊക്കെ ഇങ്ങനെ തേങ്ങ ചിരകി വെക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികളൊക്കെ എഴുന്നേറ്റ് ചിലപ്പോൾ ഇതൊന്നും സാധിച്ചെന്ന് വരില്ല. അപ്പോൾ ടൈം കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്തു വെക്കുന്നത് നല്ലതായിരിക്കും. ഒരാഴ്ചയിൽ കൂടുതൽ നിൽക്കും അത്. പിന്നെ ഇതുപോലെ ഒരു ചെറിയ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കറിവേപ്പില തണ്ട് കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതും ഇങ്ങനെ ചെയ്തു വെച്ചാൽ 1 മാസത്തിൽ കൂടുതൽ നിൽക്കും. പക്ഷേ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. ആദ്യം തന്നെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. ഇത് മുന്തിരിങ്ങയും അതുപോലെ ചെയ്തു വെക്കുകയാണ് ഞാൻ. എൻ്റെ ഇത് സാധനങ്ങളൊക്കെ തീരാറായിരുന്നു. അന്നപ്പോഴാണ് ഞാൻ ഫ്രിഡ്ജ് വൃത്തിയാക്കുന്നത്. അതുകൊണ്ട് എല്ലാം കുറച്ച് ഇട്ട് വെക്കാനുള്ളൂ. മാങ്ങ ഇട്ട് വെക്കുകയാണ്. തേങ്ങാമുറി ഇതുപോലെ ഉണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലിട്ടിട്ട് വെച്ചാൽ കുറേ ദിവസം നിൽക്കും. 2 ആഴ്ചയിൽ കൂടുതൽ നിൽക്കും. ഓപ്പണായിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെറുതെ വെച്ചാൽ അത് പെട്ടെന്ന് മോശമായി പോകും. അതുകൊണ്ട് കവറിലിട്ടിട്ട് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ചെറിയ ഡപ്പയിൽ കാണിച്ചത് കാന്താരി മുളകാണ്. അത് ഞാൻ അമ്മയുടെ അടുത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അത് കുറച്ചേ ഉള്ളൂ. പിന്നെ ഞാൻ ഉള്ളിയും ഉരുളക്കിഴങ്ങും ഫ്രിഡ്ജിൽ വെക്കാറില്ല. പുറത്ത് ട്രേയിലാണ് വെക്കാറുള്ളത്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തത് ഇതിനകത്തേക്ക് വെക്കാം. ഞാൻ കവറിലുള്ള എല്ലാ സാധനങ്ങളും വെജിറ്റബിൾ ബോക്സിലാണ് വെക്കുന്നത്. എല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ ബോക്സായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഏതെങ്കിലും ഒരു തട്ടിൽ വെച്ച് കൊടുക്കാം. എല്ലാം നിരത്തി വെക്കാതെ ഏതെങ്കിലും ഒരു തട്ടിൽ വെച്ച് കൊടുക്കാം. ഇത് ബട്ടറും പിന്നെ മാംഗോയുടെ ജാമോ മറ്റോ ആണ്. അത് കുറച്ചേ ഉള്ളൂ. അതവിടെ വയ്ക്കാം. പിന്നെ സോയാ സോസും ചില്ലി സോസും, പിന്നെ അത് വെള്ളം കുടിക്കുന്ന വെള്ളമാണത്. അതും കൂടി ഞാൻ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ടൂട്ടി ഫ്രൂട്ടി ബാക്കിയുള്ള അത് കുറച്ചേ ഉള്ളൂ. അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. തൈര് ഫ്രീസറിന് താഴെയുള്ള തട്ടിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രീസറിൽ ഞാൻ കുറച്ച് മുന്നേ വൃത്തിയാക്കിയതുകൊണ്ടാണ് വൃത്തിയാക്കാത്തത്. ഇത് പൊട്ടിച്ച പാക്കറ്റ് പാലാണ്. ഇങ്ങനെ എന്തെങ്കിലും ഒരു അടപ്പുള്ള ബോക്സിലോ പാത്രത്തിലോ ഇട്ട് വയ്ക്കുക. അത് പിന്നെ കടയിൽ നിന്ന് വാങ്ങിയ ഐസാണത്. അതിൻ്റെ പുറകിൽ മീനുണ്ട്. മീൻ നിങ്ങൾ എന്തായാലും മുറിച്ചിട്ട് ഫ്രീസറിൽ വെക്കും. അപ്പോൾ ഒരുപാട് ദിവസം കേടാവാതെ സൂക്ഷിക്കും. മീനിൻ്റെ ഉള്ളിലത്തെ വയറില്ലേ, വയറ്റിലുള്ള കച്ചറിയാണ് വേഗം കേടാവുക. അതാണ് സ്മെല്ലടിക്കുന്നത്. അതുകൊണ്ട് മുറിച്ചിട്ട് തന്നെ ഫ്രീസറിൽ വെക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട്
എന്താ വെജിറ്റബിൾ ബോക്സിലെല്ലാം കവറിലുള്ള സാധനങ്ങളുണ്ട്. കണ്ടോ, ഇപ്പോൾ ഫൈനലി ഇങ്ങനെയാണുള്ളത്. കുത്തി നിറച്ച സാധനങ്ങളെല്ലാം ഇപ്പോൾ സെറ്റ് ചെയ്തിട്ട് നമുക്കൊരു തട്ട് ഒഴിവായി കിട്ടുകയും ചെയ്തു. നമുക്ക് ഫുഡ് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതിനകത്തേക്ക് വയ്ക്കാം. ഇതുപോലെ സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയായില്ലേ. നമ്മൾ ആദ്യം ഇങ്ങനെ ഉണ്ടായ ഫ്രിഡ്ജായിരുന്നു. ഇപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ബാഡ് സ്മെല്ലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.